നമ്മൾ സത്യം എന്ന് വിചാരിച്ചിരിക്കുന്ന കള്ളങ്ങൾ. നമ്മൾ സ്കിന്നെ ഇങ്ങനെ റബ്ബ് ചെയ്യുമ്പോൾ ഇങ്ങനെ കറുത്ത് വരുന്നത് അഴുക്കാണ് എന്നാണ് നമ്മൾ എല്ലാവരും വിചാരിക്കുന്നത്. ബട്ട് അല്ല, 90% വരുന്നത് ഡെഡ് സ്കിൻ സെൽസ് ആണ്. ഞെട്ടൊടിക്കുമ്പോൾ നമ്മുടെ കൈ വീക്ക് ആവും എന്ന് പറയുന്നത് സത്യമല്ല. ഇത് ഡൊണാൾഡ് എന്നൊരു ഡോക്ടർ 50 വർഷത്തേക്ക് ഒരേ കയ്യിൽ മാത്രം ഞെട്ടൊടിച്ച് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് 2 കൈയും ഒരേപോലെയാണ് ഇരുന്നിരുന്നത്. ഒരു പാമ്പ് നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ ആ കടിച്ച സ്ഥലത്ത് വാ വെച്ച് ഇങ്ങനെ സക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വിഷം നമുക്ക് പുറത്തെടുക്കാൻ പറ്റും എന്നാണ് മിക്ക ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത്. ബട്ട് അങ്ങനെ ചെയ്താൽ വിഷം വരില്ല, വയറിളക്കവേ വരുള്ളൂ. ആ സ്നേക്ക് ഏതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഹോസ്പിറ്റലിലോട്ട് പോവുക എന്നതാണ് ബെസ്റ്റ് ചോയ്സ്.